പിന്നെ ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞു അന്ന്, ഇതിനിങ്ങനെ നമ്മളെല്ലാം ഒന്ന് ചേർന്ന് പോകണം. വളരെ ഒന്നും മിണ്ടാതിരിക്കടാ, തലയ്ക്ക് സ്വൈര്യം തരില്ല എന്ന് വെച്ചാ. അന്ന് അതിലുണ്ടായിരുന്ന കമ്മിറ്റിയില് സരയു മോഹൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. അവർ ആ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അവരന്ന് പറഞ്ഞു, ലാലേട്ടൻ രാജിവെക്കണമെങ്കിൽ വെക്കട്ടെ, ഞങ്ങൾ എന്തിനു രാജിവെക്കണം? എനിക്കറിയാൻ പാടില്ല, ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്. ഇതേ സരയു മോഹൻ തന്നെയാണ് ശ്വേതാ മേനോന്റെ അടുത്തും പറഞ്ഞോ ഇല്ലേന്ന് എന്ത് ഉറപ്പുണ്ട്? സരയു ചേച്ചി ബാക്കിലല്ലേ, ബാക്ക് സ്റ്റേജ് എന്നുള്ള കളിയുള്ളൂ, ഫ്രണ്ടിലോട്ട് ഇറങ്ങി കളിക്കത്തില്ല. നല്ലതാ. ഞാൻ വിചാരിച്ച പോലെ അല്ല നീ. കാരണം ഏറ്റവും സൈലന്റ് കില്ലർ പോയിസൺ ആണ് സരയു മോഹൻ. അത് ഞങ്ങളുടെ അംഗങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരും അത് പുറത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. പാലക്കാട് നിന്ന് ജനപ്രതിയായിട്ട് നല്ല വോട്ടോടെ ജയിച്ച ഒരാൾ തന്നെയാണ്. അപ്പോൾ ആർക്കൊക്കെയോ അതിലൊരു അസഹിഷ്ണുത തോന്നുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നി തുടങ്ങി. അതുപോട്ടെ, നാറികൾ അങ്ങനെ പലതും ചെയ്യും. ശ്വേത ചേച്ചിയോട് പിഷു എന്ന് വിളിച്ചപ്പോൾ തിരുത്താൻ പോയില്ല. ഇയാൾക്ക് എന്താണ് വയ്യേ? രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ, നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ എന്തൊക്കെ സംസാരിക്കും അല്ലേ? ഈ തള്ള എന്താണ് പറയുന്നത്? ശ്വേത തന്നെ പറയുന്നുണ്ട്, ഞാൻ സംസാരിക്കാറുണ്ട് എൻ്റെ ബോയ് ഫ്രണ്ട്സിനോടൊക്കെ കുറച്ച് ജിങ്കിടി ആയിട്ട്. അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. അതൊക്കെ പിഷു പിഷു എന്നാണ് വിളിക്കുന്നത്. അത് വല്ലാത്തൊരു പിഷു വിളിയായി പോയി. അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി. MLA സാറേ എന്നൊന്നും വിളിക്കണ്ട, പിഷു പിഷു എന്ന് വിളിച്ചോ കുഴപ്പമില്ല. പക്ഷെ പിഷു പിഷു എന്ന് വിളിച്ചോണ്ടിരുന്നിട്ട് പുഷു പുഷു എന്ന് പറഞ്ഞ് തള്ളി കൊക്കയിലേക്ക് ഇടരുത്. നമുക്കറിയാവുന്ന മാർഗങ്ങൾ ഇതൊക്കെയല്ലേ ഉള്ളൂ. ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരൊക്കെ എവിടെയൊക്കെ നിർത്തണം, നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ നമുക്കത് തിരിച്ചടിയാം. വളരെ മോശമാണ്. ദൈവമേ, എന്റെ വായിൽ ഒരു തെറി പോലും വരുന്നില്ലല്ലോ. ഇനി ഈ സിനിമാ സംഘടനയെ നന്നാക്കാൻ ആര് വന്നു കഴിഞ്ഞാൽ ശരിയാകും? ഞാൻ ഇപ്പോഴും പറയാണ്, ദാൻ ശ്രീനിവാസൻ. വേണ്ട, ചീപ്പായിട്ട് ഇല്ലടേ, കൊള്ളാം, നിനക്ക് പറ്റും. യൂത്തിന് വയ്യ ഈ തലവേദന എടുത്ത് തലേ വെക്കാൻ. ഒന്ന് ട്രൈ ചെയ്യാലോ. എന്റെയോ ജീവിതം പോയി, സ്നേഹം കൊണ്ട് പറയാ, ഉള്ള ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടോ. ചകുത്താന്റെ കോട്ട.